അപ്പോൾ നമ്മൾ ഇനി നോക്കാനായിട്ട് പോകുന്നത് അനാട്ടമി ഓഫ് ആൻജിയോസ്പേംസിൽ കുറച്ച് MCQs ആണ്. നോക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, അനാട്ടമി ഈസ് സ്റ്റഡി ഓഫ്. അനാട്ടമി എന്ന് പറയുന്നത് എന്താണ്? സ്റ്റഡി ഓഫ് ഇന്റേണൽ പാർട്സ് ആണോ, എക്സ്റ്റേണൽ പാർട്സ് ആണോ, മോർഫോളജിക്കൽ പാർട്സ് ആണോ, നണ്ണാണോ? ഏതാ? ഇന്റേണൽ പാർട്സിൽ നമ്മൾ പഠിക്കുന്നതാണ് അനാട്ടമി. എക്സ്റ്റേണൽ പാർട്സ് ആണെങ്കിൽ അതെന്താ? അത് മോർഫോളജിയാണ് അല്ലെ. അപ്പോൾ ഓപ്ഷൻ എ ആണ് കറക്റ്റ് ആൻസർ. അടുത്ത ക്വസ്റ്റ്യൻ, വിച്ച് among these are types of plant tissues? ടൈപ്സ് ഓഫ് പ്ലാന്റ് ടിഷ്യൂസ് എന്ന് പറയുന്നത് ഇതിൽ ഏതൊക്കെയാണ്? മെരിസ്റ്റമാറ്റിക് ടിഷ്യൂ, പെർമനന്റ് ടിഷ്യൂ, ബോത്ത്, നൺ. നമ്മൾ പഠിച്ചൂല്ലേ, പ്ലാന്റ് ടിഷ്യൂസ് പറയുമ്പോൾ രണ്ടെണ്ണം ഉണ്ട്. ആക്റ്റീവായിട്ട് ഡിവൈഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന മെരിസ്റ്റമാറ്റിക്കും പിന്നെ ഡിവിഷൻ ഇല്ലാത്ത പെർമനന്റ് ടിഷ്യൂസും. അപ്പോൾ ഓപ്ഷൻ സി ആണ് കറക്റ്റ് ആൻസർ. അടുത്ത ക്വസ്റ്റ്യൻ, അപ്പിക്കൽ ആൻഡ് ഇന്റർകാലറി മെരിസ്റ്റം ആർ. അപ്പിക്കൽ മെരിസ്റ്റം എന്ന് പറയുമ്പോഴും ഇന്റർകാലറി മെരിസ്റ്റം എന്ന് പറയുമ്പോഴും എന്താണ്? അപ്പിക്കൽ പറയുമ്പോൾ അപ്പെക്സിൽ ഉണ്ടാവുന്ന മെരിസ്റ്റം അല്ലേ. അപ്പൊ അപ്പെക്സ് ഒക്കെ നല്ല രീതിയിൽ സൊല്യൂഷൻ ഒക്കെ വന്ന് ആ ഭാഗം വളരാൻ വേണ്ടിയിട്ട് അപ്പിക്കൽ മെരിസ്റ്റം സഹായിക്കും. ഈ അപ്പിക്കൽ മെരിസ്റ്റം മെയിൻ ആയിട്ട് ഷൂട്ട്സും അതുപോലെ സ്റ്റെമ്മിന്റെ ആ ഒരു പോർഷനും റൂട്ടിന്റെ പോർഷനും ഒക്കെ വളരാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നതാണ്. മെയിൻ ആയിട്ട് പ്രൈമറി പ്ലാന്റ് ബോഡി സ്റ്റാർട്ടിംഗ് സ്റ്റേജ് ഉണ്ടാവുമല്ലോ, ആ ടൈമിൽ നല്ല രീതിയിൽ സൊല്യൂഷൻ വന്ന് വളർച്ചയ്ക്കാണ് അത് സഹായിക്കുന്നത് അപ്പിക്കൽ മെരിസ്റ്റം എന്ന് പറയുന്നത്. ഇന്റർകാലറി മെരിസ്റ്റം എന്ന് പറയുന്ന സമയത്ത് ഇതുപോലെ മെരിസ്റ്റമാറ്റിക് ആയിട്ടുള്ള സെല്ലുകൾ കാണപ്പെടുന്നത് ഇന്റർനോഡുകൾക്കിടയിലായിരിക്കും. അതായത് ഇന്റർനോഡിന്റെ ബേസിലൊക്കെ കിടക്കുന്നതാണ് ഈ പറയുന്ന ഇന്റർകാലറി മെരിസ്റ്റം എന്ന് പറയുന്നത്. അവിടെ എന്ത് സംഭവിക്കും വെച്ച് കഴിഞ്ഞാൽ സ്റ്റെമ്മിന്റെ ലെങ്തനിങ്ങിനും അതുപോലെ തന്നെ പ്ലാന്റിന്റെ ഹൈറ്റ് വരാനൊക്കെ വേണ്ടിയിട്ട് സഹായിക്കുന്നത് ഇന്റർകാലറി മെരിസ്റ്റമാണ്. അപ്പൊ ഈ പറയുന്ന രണ്ട് മെരിസ്റ്റവും എന്തിൽ പെടുന്നതാണ്? സെക്കൻഡറി മെരിസ്റ്റ് ആണോ, ടെർഷ്യറി മെരിസ്റ്റ് ആണോ, പ്രൈമറി മെരിസ്റ്റ് ആണോ? അത് ശരിക്കും പ്രൈമറി മെരിസ്റ്റ് ആണ്. പ്രൈമറി മെരിസ്റ്റ് എന്ന് പറയുമ്പോൾ സ്റ്റാർട്ടിംഗ് സ്റ്റേജിൽ ഉണ്ടാവുന്ന ഏർലി ഇൻ ദ ലൈഫ്, അതായത് ഈ ഒരു പ്ലാന്റ് ജനിച്ചു വീഴുക എന്നൊക്കെ പറയില്ലേ, അവിടെ നിന്ന് സ്റ്റാർട്ടിംഗ് സ്റ്റേജ് ഉണ്ടാവില്ല, മെല്ലെ പ്രിമോളും റാഡിക്കലും ഒക്കെ വന്ന് പിന്നെ അങ്ങനെ മെല്ലെ തുടക്കത്തിലുള്ള ഒരു കുഞ്ഞു ചെടി, ആ ഒരു ടൈമിലാണ് ഈ പറയുന്ന പ്രൈമറി മെരിസ്റ്റം കാണാം. അങ്ങനെ പ്ലാന്റിന്റെ ആ പ്രൈമറി സ്റ്റേജിലുള്ള പാർട്സ് ഒക്കെ ഉണ്ടാവാൻ വേണ്ടിയിട്ട് ഈ പറയുന്ന പ്രൈമറി മെരിസ്റ്റ് ആണ് സഹായിക്കുക. ദെൻ ഫോളോയിങ് ഇസ് എ മെച്യൂർഡ് ടിഷ്യൂ. ഏതാണ് മെച്യൂർഡ് ആയിട്ടുള്ള ടിഷ്യൂ? നമ്മൾ അത് അപ്പം തന്നെ പറഞ്ഞു അല്ലെ. മെരിസ്റ്റമാറ്റിക്, പെർമനന്റ്, ബോത്ത്. ഏതാണ്? മെരിസ്റ്റമാറ്റിക് ടിഷ്യൂ പറയുമ്പോൾ വളർന്നുകൊണ്ടിരിക്കുന്നതാണ്. അവിടെ അത് കുഞ്ഞു കുട്ടികളെ പോലെ എപ്പോഴും വളർച്ച വന്നുകൊണ്ടിരിക്കും. അത് അങ്ങോട്ട് മെച്യൂർഡ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് പെർമനന്റ് ടിഷ്യൂ. അത് ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആൻസർ. മെരിസ്റ്റമാറ്റിക് സെല്ലുകൾ എന്ന് പറയുമ്പോൾ ആക്റ്റീവ്ലി ഡിവൈഡിങ് ആയിട്ടുള്ള സെല്ലാണ്. അത് ഡിവൈഡ് ചെയ്തുകൊണ്ടേയിരിക്കും. സെൽ ഡിവിഷൻസ് അവിടെ എപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഭാഗമാണ് മെരിസ്റ്റമാറ്റിക് സെല്ല് കാണപ്പെടുന്ന ഭാഗങ്ങൾ. ദേ ഫോം പെർമനന്റ് സെൽസ് വിച്ച് സ്പെഷ്യലൈസ് ഇൻ ഫംഗ്ഷൻ ആൻഡ് സ്റ്റോപ്സ് ഡിവൈഡിങ്. അതായത് മെച്യൂർഡ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അതിനൊക്കെ ഒരു പെർട്ടിക്കുലർ ഫംഗ്ഷൻ ചെയ്യാനായിട്ടുണ്ടാവും. അതുപോലെ പെർമനന്റ് സെൽസ് പിന്നെ അവിടെ അങ്ങോട്ടേക്ക് തന്നെ വളർച്ച ഉണ്ടാവില്ല, വേറൊരു രൂപാന്തരവും നമുക്ക് കാണാനായിട്ട് സാധിക്കില്ല. ഡിവിഷൻ അവിടെ നിൽക്കുന്നു പറയുമ്പോൾ അത് മെച്യൂർഡ് ആയിട്ട് അവിടെ ഒരു സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള ഒരു ഫംഗ്ഷൻ ചെയ്യാൻ പാകത്തിനുള്ള സെല്ലുകളായിട്ട് മാറിയെന്നാണ്. സോ നമ്മൾ അതിന് എന്ത് പറയുന്നു? മെച്യൂർഡ് ആയിട്ടുള്ള ടിഷ്യൂ എന്ന് പറയുന്നു. ഓപ്ഷൻ ബി ആണ്. അടുത്ത ക്വസ്റ്റ്യൻ, പെർമനന്റ് ടിഷ്യൂ വിത്ത് ഓൾ സെൽസ് സിമിലർ ഇൻ സ്ട്രക്ചർ ആൻഡ് ഫംഗ്ഷൻ ഈസ്. അതായത് ഒരേപോലെയുള്ള സെല്ലുകൾ വരുന്നതും ഒരു ഡിഫറെന്റ് ടൈപ്സ് ഓഫ് സെല്ലുകൾ വരുന്നതും ഉണ്ട് അല്ലെ. അപ്പൊ അതിൽ സിമ്പിൾ പെർമനന്റ് ടിഷ്യൂ, കോംപ്ലക്സ് പെർമനന്റ് ടിഷ്യൂ, മെരിസ്റ്റമാറ്റിക് ടിഷ്യൂ, ഈ മൂന്ന് ടിഷ്യൂസിൽ ഏതാണ് സിമിലർ സ്ട്രക്ചറും ഫംഗ്ഷനും വരുന്നത്? നമ്മൾ തുടക്കത്തിൽ തന്നെ പറഞ്ഞിരുന്നു അല്ലെ. സിമ്പിൾ പെർമനന്റ് ടിഷ്യൂ ആവുന്ന സമയത്ത് അവിടെ സെയിം സ്ട്രക്ചറും ഫംഗ്ഷൻ ആയിരിക്കും. കോംപ്ലക്സ് ആവുന്ന സമയത്ത് രണ്ടും സെല്ലുകൾ ഡിഫറെന്റ് സെല്ലുകളായിരിക്കും. അത് രണ്ട് തരത്തിലുള്ള ഫംഗ്ഷൻസ് ആയിരിക്കും നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ സെയിം ആണെന്നുണ്ടെങ്കിൽ ഏതാണ്? സിമ്പിൾ പെർമനന്റ് ടിഷ്യൂ. അടുത്ത ക്വസ്റ്റ്യൻ, ഫോളോയിങ് ദ എക്സാമ്പിൾസ് ഓഫ് സിമ്പിൾ പെർമനന്റ് ടിഷ്യൂ. ഏതൊക്കെയാ സിമ്പിൾ പെർമനന്റ് ടിഷ്യൂസിന് എക്സാമ്പിൾ? പാരൻകൈമ, കോളൻകൈമ, സ്ക്ലീറൻകൈമ. ഇങ്ങനെ പഠിക്കുക. PSC വളരെ സിമ്പിൾ ആണെന്ന് ആലോചിച്ചാൽ മതി. സിമ്പിൾ അല്ല നമുക്ക് അറിയുന്നതുകൊണ്ട് എന്തായാലും അത് മനസ്സിലേക്ക് ഓടിയെത്തും. അപ്പൊ PSC ആണ് നമ്മളുടെ സിമ്പിൾ പെർമനന്റ് ആയിട്ടുള്ള ടിഷ്യൂ. ഓപ്ഷൻ ഡി ആണ് കറക്റ്റ് ആൻസർ. അടുത്ത ക്വസ്റ്റ്യൻ, വിച്ച് ടിഷ്യൂ among these can photosynthesize or have storage or secretory function? ഇതിൽ ഏത് സെല്ലിനാണ് ഫോട്ടോസിന്തസിസ് സാധ്യമാവും, അല്ലെങ്കിൽ സ്റ്റോറേജ് ചെയ്യാൻ സാധിക്കും, അല്ലെങ്കിൽ സെക്രീഷൻ ഒക്കെ നടക്കാൻ സാധ്യമാവുന്നത് ഏത് സെല്ലുകളിലാണ്? അത് പാരൻകൈമ സെല്ലുകളിലാണ്. വിച്ച് ടിഷ്യൂ among these is dead tissue? ഏതാണ് ഡെഡ് ടിഷ്യൂ ആയിട്ടുള്ളത്? ഡെഡ് ടിഷ്യൂ പറയുമ്പോൾ പിന്നെ അവിടെ ഒന്നും അതിനെ കൊണ്ടൊരു ഉപകാരമില്ല അല്ലെ. അത് സ്ക്ലീറൻകൈമയാണ്. അവിടെ നമുക്ക് അത് വളരെ അല്ലെങ്കിൽ ഡിവിഷൻ സംഭവിക്കുക അങ്ങനെയുള്ള ഒന്നും നമുക്ക് അവിടെ കാണാനായിട്ട് സാധിക്കില്ല. എക്സാമ്പിൾ ഓഫ് കോംപ്ലക്സ് ടിഷ്യൂ ഏതൊക്കെയാ? അത് നമ്മൾ പറഞ്ഞു സൈലോം ഫ്ലോയാണ് കോംപ്ലക്സ് ടിഷ്യൂല് വരിക അല്ലെ. ഓപ്ഷൻ സി ബോത്ത്.
അടുത്ത ക്വസ്റ്റ്യൻ, കണ്ടക്ടിങ് ടിഷ്യൂസ് ഫോർ വാട്ടർ ആൻഡ് മിനറൽ. വാട്ടറും മിനറലും കൂടെ പോകണമെന്നുണ്ടെങ്കിൽ സൈലം, ജലം. ഓപ്ഷൻ എ സൈലം, ജലം നല്ല എഴുതുക. അല്ലെങ്കിൽ എക്സ് സൈലം എന്ന് പറയുമ്പോൾ എക്സ് വൈ അല്ലേ, അല്ലെ? അപ്പൊ WXYZ ആണല്ലോ ABCD പഠിക്കുമ്പോൾ പറയാം. അപ്പോൾ W എന്ന് പറയുന്നത് വാട്ടർ, XY സൈലം. അങ്ങനെ ആ ഓർഡറിൽ ആലോചിക്കാൻ പറ്റണമെങ്കിൽ അങ്ങനെ ആലോചിക്കുക, അല്ലെങ്കിൽ സൈലം ജലം എന്ന് ആലോചിക്കുക. അപ്പൊ ഓപ്ഷൻ എ ആണ് കറക്റ്റ് ആൻസർ. പ്ലാന്റ് ഫുഡ് ട്രാൻസ്പോർട്ട് ചെയ്യുന്നത് ഇതിൽ കൂടെയാണ്, സൈലം, ഫ്ലോയം, ബോത്ത്. ഏതാണ്? ഫ്ലോയം ഫുഡ്, അല്ലെ? സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ ഒരുപോലെ തോന്നുന്നുണ്ട്. അപ്പൊ ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആൻസർ. വിച്ച് ഫോളോയിങ് മേ ബി എ പാർട്ട് ഓഫ് സൈലന്റ് ടിഷ്യൂ. താഴെ തന്നിരിക്കുന്ന ഏതാണ് സൈലന്റ് ടിഷ്യൂല് വരുന്നത്? നമ്മൾ പറഞ്ഞു സൈലന്റ് ടിഷ്യൂല് 4 പാർട്ട് ഉണ്ട്, ഫ്ലോയം ടിഷ്യൂല് 4 പാർട്ട് ഉണ്ട്. സൈലന്റ് ടിഷ്യൂല് ഏതൊക്കെയാ വരിക? ട്രക്കീഡ്സ്, വെസൽസ്, സൈലം പാരൻകൈമ, സൈലം ഫൈബേഴ്സ്, ഇതെല്ലാം വരുന്നതാണ് സൈലം ടിഷ്യൂല്. The xylem which forms first and later respectively. ആദ്യം ഉണ്ടാവുന്ന സൈലും പിന്നീട് ഉണ്ടാവുന്ന സൈലും. ആദ്യം ഉണ്ടാവുന്നത് പ്രിമിറ്റീവ് എന്ന് ആലോചിക്കുക, പ്രിമിറ്റീവ്. അപ്പൊ പിന്നെ രണ്ടാമത് വരുന്നത് മെറ്റ. ഓക്കെ, ഓപ്ഷൻ എ ആണ് കറക്റ്റ് ആൻസർ. അടുത്ത ക്വസ്റ്റ്യൻ, അറേഞ്ച്മെന്റ് ഓഫ് സൈലംസ് ഇൻ റൂട്ട്സ്. റൂട്ട്സിലെ സൈലം ഏത് രീതിയിലാണ് അറേഞ്ച് ചെയ്യുക? 2 ടൈപ്പ് ഓഫ് സൈലം ഉണ്ട് അല്ലേ? അത് അകത്തേക്കാണോ പുറത്തേക്കാണോ നോക്കിയിട്ട് നമുക്ക് രണ്ടായിട്ട് തരംതിരിക്കുന്നുണ്ട്, എക്സാർക്കും എൻഡാർക്കും അല്ലെ? അപ്പോൾ റൂട്ട്സിൽ എങ്ങനെ സൈലം അറേഞ്ച് ചെയ്തിരിക്കുന്നത്? എക്സാർക്കിലാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. എക്സാർക്ക് പറയുമ്പോൾ പ്രോട്ടോസൈലം പുറത്തേക്ക് നോക്കി നിൽക്കുന്നുണ്ടാവും, മെറ്റാസൈലം അകത്തേക്ക് നോക്കി. ഇത് നോക്കൂ, എക്സാർക്കും എൻഡാർക്കിന്റെയും പിക്ചറൽ റെപ്രസെന്റേഷൻ ആണ്. നമ്മൾ പറഞ്ഞു എൻഡാർക്ക് പറയുമ്പോൾ അകത്തോട്ട് ഇരിക്കുന്നത് ആരായിരിക്കും? അത് പ്രോട്ടോസൈലം ആയിരിക്കും അല്ലേ? അപ്പൊ നമ്മൾ പ്രോട്ടോസൈലത്തിനെ ബേസ് ചെയ്തിട്ടാണ് അകത്താണോ പുറത്താണോ. എക്സ് പറഞ്ഞ പുറത്ത്, അപ്പൊ പ്രോട്ടോസൈലം അവിടെ പുറത്തായിരിക്കും. പക്ഷെ എൻഡാർക്കിൽ പ്രോട്ടോസൈലം അകത്തായിരിക്കും. അപ്പോൾ പ്രോട്ടോസൈലം അകത്തായി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും പിന്നീട് വരുന്ന മെറ്റാസൈലം പുറത്തായിരിക്കും. ഓക്കെ, ഇതിന് ഓപ്പോസിറ്റ് സ്ട്രക്ചർ ആയിരിക്കും എക്സാർക്കിൽ ഉണ്ടാവുക. അപ്പൊ ഈ രീതിയിലാണ് അതിൽ മെറ്റാസൈലത്തിന്റെയും പ്രോട്ടോസൈലത്തിന്റെയും രണ്ടിന്റെയും അറേഞ്ച്മെന്റ് വരിക. നെക്സ്റ്റ്, അറേഞ്ച്മെന്റ് ഓഫ് സൈലം ഇൻ സ്റ്റെം. സ്റ്റെമ്മിൽ എങ്ങനെ അറേഞ്ച് ചെയ്യുക? എക്സാർക്ക്, മീസാർക്ക്, എൻഡാർക്ക്. ഏതാണ്? എൻഡാർക്കാണ് അല്ലെ? സ്റ്റെമ്മിൽ പ്രോട്ടോസൈലം എന്ന് പറയുന്നത് എങ്ങനെയായിരിക്കും? സെൻട്രൽ ആക്സിസിനോട് അടുത്തായിട്ടായിരിക്കും ഉണ്ടാവുക. അതുകൊണ്ട് അത് എവിടേക്കാ? അത് എൻഡാർച്ച് സൈലം എന്നാണ് നമ്മൾ അതിനെ പറയാം. അപ്പൊ മെയിൻ ഡിഫറൻസ് ഈ എൻഡാർക്കിന്റെയും എക്സാർച്ചിന്റെയും ഡിഫറൻസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻഡാർക്ക് എന്ന് പറയുന്നത് ഒക്കറൻസ് ഓഫ് പ്രോട്ടോസൈലം ടുവേർഡ്സ് സെന്റർ ആയിരിക്കും, പക്ഷെ മെറ്റാസൈലം ടുവേർഡ്സ് പെരിഫറിയിലായിരിക്കും കാണുണ്ടാവുക ഇൻ ദ സ്റ്റെം ഓഫ് ദ സീഡ് പ്ലാന്റ്സ്. വേറസ് എക്സാർക്ക് എന്ന് പറയുമ്പോൾ ഒക്കറൻസ് ഓഫ് പ്രോട്ടോസൈലം എന്ന് പറയുന്നത് പെരിഫറിയിലും മെറ്റാസൈലം സെന്ററിലും ആയിരിക്കും. ഓപ്പോസിറ്റ് ആണ്, ഒന്ന് പഠിച്ചാൽ മതി. അത് എക്സ് പറഞ്ഞ പുറത്താണ് പ്രോട്ടോസൈലം എന്ന് ആലോചിച്ചാൽ മതി. അപ്പം ബാക്കിയുള്ളതൊക്കെ നമുക്ക് അതിനനുസരിച്ചിട്ട് പറയാം. അപ്പൊ എക്സാർക്കും എൻഡാർക്കും എന്ന് പറയുന്നത് 2 ടൈപ്പ് ഓഫ് പ്രൈമറി സൈലം ഡെവലപ്മെന്റ് ആണ്. വാസ്കുലർ ലാൻഡ് പ്ലാന്റ്സിൽ കാണുന്ന 2 ടൈപ്പ് ഓഫ് പ്രൈമറി സൈലം ഡെവലപ്മെന്റ് ആണ് ഈ പറയുന്ന 2 എൻഡാർക്ക് സൈലും എക്സാർക്ക് സൈലും. അതുപോലെ മീസാർക്ക് ഉണ്ട്, സെൻട്രാർക്ക് ഉണ്ട്. ഇതുണ്ടോ? എൻഡാർക്ക് എന്ന് പറയുന്ന സമയത്ത് ഇവിടെ അകത്ത് ആര് കിടക്കുന്നു എന്നാ പറഞ്ഞത് നമ്മള്? അവിടെ പ്രോട്ടോസൈലം വരും, ഇവിടെ മെറ്റാസൈലം ആയിരിക്കും. ഇവിടെ എന്ന് പറയുമ്പോൾ എക്സാർക്കിൽ തിരിച്ചായിരിക്കും, ഏറ്റവും പുറത്താണ് പ്രോട്ടോസൈലം വരെ. ഇവിടെ 2 ഭാഗങ്ങളും കാണുന്നത് മീസാർക്ക്, എല്ലാം കൂടെ സെൻട്രലിൽ കിടക്കുന്നത് സെൻട്രാർക്ക്. വിച്ച് പാർട്ട് ഓഫ് ദ പ്ലാന്റ് ടിഷ്യൂ സിസ്റ്റം കണ്ടെയ്ൻസ് സ്റ്റൊമാറ്റ ആൻഡ് ഗാർഡ് സെൽസ്. നമ്മൾ പ്ലാന്റ് ടിഷ്യൂ സിസ്റ്റത്തിലെ ഏത് ഭാഗത്താണ് ഗാർഡ് സെല്ലുകളും സ്റ്റൊമാറ്റയും കാണുന്നത്? അത് എപ്പിഡെർമിസ്, ക്യൂട്ടിക്കൽ, പിത്ത്. എവിടെയാ? അത് എപ്പിഡെർമിസിലാണെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സ്റ്റൊമാറ്റ ക്ലോസസ് വെൻ ടർഗർ പ്രഷർ ഇൻ എ ഗാർഡ് സെൽ. ഗാർഡ് സെല്ലിലുള്ള അല്ലെ സ്റ്റൊമാറ്റ എന്ന് പറയുന്നത് ആ പറയുന്ന ഹോൾ ആണ് സ്റ്റൊമാറ്റ. അത് ഡൈക്കോട്ടിലിഡൻസിലാണെന്നുണ്ടെങ്കിൽ ഈ സ്റ്റൊമാറ്റയുടെ ചുറ്റും കാണുന്ന ഗാർഡ് സെല്ലിന്റെ ഷേപ്പ് എന്തായിരിക്കും? മോണോകോട്ടിലാണെങ്കിൽ ഡംബലും, അതല്ലാന്നുണ്ടെങ്കിൽ ഡൈക്കോട്ടിലാണെങ്കിൽ അതെങ്ങനെയായിരിക്കും? കിഡ്നി ഷേപ്ഡ് അല്ലെങ്കിൽ പി ഷേപ്ഡ് ആയിരിക്കും ആ സെല്ലുകൾ എന്ന് പറയുന്നത്, ഗാർഡ് സെല്ലുകൾ എന്ന് പറയുന്നത്. അപ്പൊ ഈ പറയുന്ന ഗാർഡ് സെല്ലിലുള്ള പ്രഷർ കൂടിയും കുറയുന്നത് എങ്ങനെയാണോ അതിനനുസരിച്ചിട്ടായിരിക്കും ഈ പറയുന്ന ഹോളിന്റെ, ഈ പറയുന്ന സ്റ്റൊമാറ്റയുടെ ആ ഒരു ഗ്യാപ്പ് കൂടുകയും കുറയുകയും ചെയ്യുക അല്ലെ? അപ്പൊ ടർഗർ പ്രഷർ എന്ന് പറയുന്നത് ഇനി ഗാർഡ് സെൽ എങ്ങനെ ആയാലാണ് സ്റ്റൊമാറ്റ ക്ലോസ് ചെയ്യുക? സ്റ്റൊമാറ്റ ക്ലോസ് ആവണമെന്നുണ്ടെങ്കിൽ അതെന്തായിരിക്കണം? ഈ പറയുന്ന ഗാർഡ് സെല്ലിനെ പിടിച്ച് വലിച്ചു നിർത്തണ്ടാരും, റിലാക്സ് ആയിരുന്നു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി സ്റ്റൊമാറ്റ ക്ലോസ് ആവും അല്ലെ? അപ്പൊ ഓപ്ഷൻ ബി ഡിക്രീസ് ചെയ്യുക. അപ്പോൾ ഈ ഒരു കണ്ടീഷൻ പറയുന്ന പേരാണ് ഫ്ലാസിഡ് കണ്ടീഷൻ. ഗ്രൗണ്ട് ടിഷ്യൂ ഇൻക്ലൂഡ് ഓൾ എക്സെപ്റ്റ്. താഴെ തന്നിരിക്കുന്ന ഏതൊക്കെയാ ഗ്രൗണ്ട് ടിഷ്യൂ അല്ലാത്തത്? എപ്പിഡെർമിസ്, വാസ്കുലർ ടിഷ്യൂ, ബോത്ത് രണ്ടും അല്ല. ഇൻ റേഡിയൽ വാസ്കുലർ ബണ്ടിൽ VB alternates at different വാസ്കുലർ ബണ്ടിൽ എങ്ങനെയാണ് ആൾട്ടർനേറ്റ് ചെയ്യുക?
റേഡിയൽ വാസ്കുലർ ബണ്ടിൽ ഡയമീറ്ററിലാണോ, പെരിഫറയിലാണോ, റേഡിയയിലാണോ എന്ന് പറഞ്ഞു അല്ലേ. റേഡിയസിലാണോ പ്രശ്നം വരുന്നത്? ഓപ്ഷൻ സി. Conjoined vascular bundle is present in conjoined vascular bundle ഏതിലൊക്കെയാണ്? റൂട്ട്, സ്റ്റെം, ലീവ്സ്, അതോ ബോത്ത് ബി ആൻഡ് സി? സ്റ്റെം ആൻഡ് ലീവ്സ് ആണോ? ഓപ്ഷൻ ഡി ആണ് കറക്റ്റ്. സ്റ്റെമ്മിലും ലീവ്സിലും എന്ത് കാണുന്നുണ്ട്? കൺജോയിന്റ് വാസ്കുലർ ബണ്ടിൽ കാണുന്നുണ്ട്. റേഡിയൽ വാസ്കുലർ ബണ്ടിൽ എവിടെയാണ് കാണുന്നത് എന്ന് ചോദിക്കുന്നത്. റേഡിയൽ വാസ്കുലർ ബണ്ടിൽ റൂട്ടില് ആർ അല്ലെ. ഇൻ കൺജോയിന്റ് വാസ്കുലർ ബണ്ടിൽ സൈലം ആൻഡ് ഫ്ലോയം ആർ. കൺജോയിന്റിൽ അവർ രണ്ടുപേരും എന്തായിരിക്കും? ജോയിന്റ് ആയിരിക്കുന്നതാണോ, അത് സെയിം റേഡിയൽ ആണെന്നാണോ, അത് ഡിഫറെന്റ് റേഡിയൽ ആണെന്നാണോ? രണ്ടും ജോയിന്റ് ആയിരിക്കും, അതുപോലെ തന്നെ സെയിം റേഡിയൽ ആയിരിക്കും. ഓപ്ഷൻ ഡി ആണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. അപ്പൊ ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ അതിൽ ഡിസ്കസ് ചെയ്യാനായിട്ടുള്ളത്. താങ്ക് യു.